എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഹൈദരാബാദി ഗ്രീൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ചിക്കൻ കറികളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ കറിക്കുള്ളത്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിലേക്കായിട്ട് നമ്മൾ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് 1 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. കൂടുതൽ നേരം വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ തലേദിവസം തന്നെ ചിക്കൻ ഇങ്ങനെയൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കറി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ മസാലയൊക്കെ ചിക്കനിലേക്ക് നല്ല പോലെ ഒന്ന് പിടിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ചിക്കൻ്റെ ഗ്രേവിക്കായിട്ട് കുറച്ച് മല്ലിയില വേണം. അതുപോലെ തന്നെ കുറച്ച് പുതിനയില വേണം. പച്ചമുളക് വേണം. പച്ചമുളക് ഞാനിവിടെ 2 എണ്ണമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ എരിവിനായിട്ട് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. മുളക് പൊടി നമ്മൾ ഈ കറിയിൽ ആഡ് ചെയ്യില്ല. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ആ മല്ലിയില എടുക്കുന്നതിൻ്റെ പകുതി അളവോളം നമുക്ക് പുതിനയില കൂടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പച്ചമുളക് അത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മിക്സ് ചിക്കനിലേക്ക് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ മറ്റ് മസാലയും കൂടെ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള ഒരു സവാള തീരെ തിൻ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ വിടർത്തിയെടുക്കുക. ഇത് എണ്ണയിലിട്ട് നമുക്ക് വറുത്ത് കോരി എടുക്കാനുള്ളതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് വറുത്ത് വരണം. അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡിലായി കിട്ടണം. നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് കുറച്ച് കാഷ്യും കൂടെ വേണം. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങ് വറുത്ത് പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് എണ്ണയുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചച്ചൊവയൊന്ന് മാറാനായിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഈ ചിക്കൻ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള സവാളയുടെയും കാഷ്യൂവിൻ്റെയും പേസ്റ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അല്പം വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലകളെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഈ കറി ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ ആ ചിക്കൻ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇടയ്ക്കൊന്ന് അടപ്പ് മാറ്റി ഇളക്കിയിട്ട് കൊടുക്കണം. ഇതായിപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പലരും ഈ കറിയിലേക്ക് ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, കൂടുതൽ ഗ്രീൻ കളർ വരാനായിട്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ആ ഒരു കളർ തന്നെയാണ്. ഈ ഒരു കറി നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പ്രത്യേകിച്ചും ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഒപ്പം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന കറികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണല്ലോ. ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പം ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം നമ്മുടെ ചാനൽ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.